ഹരേ ഓഹോ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. അപ്പൊ അതിനകത്ത് തൊട്ടാ മതി. അതെ മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യോ? ആരാ മാതാജി പറഞ്ഞില്ലേ? അഡ്മിൻ പറഞ്ഞില്ലേ? പറഞ്ഞായിരുന്നു. ഓക്കെ, വസന്ത രാജേന്ദ്ര മാതാജി അല്ലേ? അതെ അതെ. ഓക്കെ ഓക്കെ, ഞാൻ കോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹരേഷ്ണ. ഹരേ കൃഷ്ണ, പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടില്ല. നമ്പർ തന്നോ? എനിക്കില്ല. ഇല്ല, അതെനിക്ക് എന്റെ നമ്പർ 9944. ഹരേ കൃഷ്ണ മാതാജി, അത് നമുക്ക് ഇനി ക്ലാസ് കഴിഞ്ഞിട്ട് സംസാരിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓ അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ഗുരുദേവിക്ക് ജനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. നമുക്കൊന്ന് ഷെയർ ചെയ്തോട്ടെ. 7:50 ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ നമുക്ക് 17ാമത്തെ ശ്ലോകം അല്ലേ? 17ാമത്തെ ശ്ലോകം പറയുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ശൃണുതാം സുഗതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയസ്തോ ഹേ ഭദ്രാണി വിഘ്നോതി സഹൽ സദാം. പതിവായുള്ള ഭാഗവത ശ്രവണത്തിനും ശുദ്ധഭക്ത സേവനത്തിനും ഹൃദയ മാലിന്യങ്ങളെല്ലാം നശിക്കുന്നു. അതോടൊപ്പം തന്നെ അതീന്ദ്രിയമായ ഗാനങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തൻ പുരുഷനിലുള്ള പ്രേമഭക്തിയുത സേവനം ദൃഢമായ പരമാർത്ഥമായി ഉറപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഒന്ന് വായിച്ചോളൂ ശ്ലോകം.
ആരും വായിക്കണേ, ഒന്നിച്ച് വായിക്കണേ വായിച്ചോളൂ. എങ്ങനെ ചെയ്യാറ്? തുണതാം സുഗതാം കൃഷ്ണ ഭദ്രാണി പുനർത്താം സുഗതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യസ്തോ ഹൃദ്ഘ്രാണി വിധുനോദി സുഹൃത്സദാം. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഭാവാർത്ഥത്തിലേക്കും അതുപോലെ തന്നെ വിവർത്തനത്തിലേക്കും നമുക്ക് കിടക്കാം. നമോ ഭഗവതേ വാസുദേവ. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തിൽ ശൃണത, അതായത് സന്ദേശങ്ങളെ ശ്രവിക്കുന്നതിൽ വ്യഗ്രത വളർത്തിയെടുക്കുന്നവൻ. അപ്പൊ നമുക്ക് എപ്പോഴും അറിയാം അല്ലെ, ശ്രവണമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അതന്നെ എല്ലായിടത്തും പറയുന്നതും. സോ കഥ, അതിന്റെ സ്വന്തം വാക്യത്തിൽ കൃഷ്ണ പരമദിവ്യോത്തമ പുരുഷൻ പുണ്യ നന്മകൾ ശ്രവിക്കുന്നു, കീർത്തന പ്രകീർത്തിക്കുന്നു. ഹൃദയസ്ഥ, ഒരുവന്റെ ഹൃദയഭാഗത്തെ ഹേ നിശ്ചയമായും അഭദ്രാണി ഭൗതിക വസ്തുക്കൾ ആസ്വദിക്കാനുള്ള ആഗ്രഹം വിഘ്നോദി പവിത്രീകരിക്കുന്നു. സുഹുൽ ഉപകാരി സദാം സത്യസന്ധമായ ആണ്. അതിന്റെ വിവർത്തനം പറയുന്നത് പതിവായ ഭാഗവത ശ്രവണത്തിലൂടെയും ശുദ്ധ ഭക്തിയുത സേവനത്തിലൂടെയും ഹൃദയ മാലിന്യങ്ങൾ നശിക്കുന്നു. അതോടൊപ്പം തന്നെ അതീന്ദ്രിയ ഗാനങ്ങളെ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവോത്തമ പുരുഷന്റെ പുരുഷ പങ്കലുമുള്ള പ്രേമഭക്തി സേവനം ദൃഢമായി പരമാർത്ഥമായി ഉറപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആ ശ്രവണത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ് ഈ ശ്ലോകത്തിൽ പറയുന്നത് മെയിനായിട്ട്. അതുപോലെ തന്നെ കീർത്തനത്തിൻ്റെ ശ്രവണ കീർത്തന, ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ എന്താണ്, നമ്മൾ എപ്പോഴും ഭഗവാന്റെ അതിനെ പതിവായിട്ടുള്ള ഭാഗവത ശ്രവണം അത് നമ്മൾ ചെയ്തിരിക്കണം എന്നാണ്, ഒരു സംശയമില്ല അതിന്. പിന്നെ ശുദ്ധ ഭക്തി സേവനത്തിലൂടെ, അപ്പൊ നമ്മൾ അങ്ങനെ ആ ഭഗവത് കഥ ശ്രവണത്തിലൂടെ ശുദ്ധഭക്തി സേവനത്തിലൂടെ നമുക്ക് സംഭവിക്കുന്ന എന്താണ്, നമ്മുടെ ഹൃദയ മാലിന്യങ്ങൾ നശിക്കുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി നമ്മളുടെ ഉള്ളിലുള്ള ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആസക്തി, ഇതൊക്കെ പതുക്കെ നമ്മൾക്ക് കുറഞ്ഞ് ഭഗവാനിലേക്ക് അടുക്കാൻ കഴിയും. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടതെന്നാ പറയുന്നത് ഭഗവത്തിൽ. ഈ ശ്ലോകത്തില് നമ്മൾ ഭഗവാന്റെ കഥ ശ്രവിക്കണം. അതോടൊപ്പം തന്നെ അതീന്ദ്രിയ ഗാനങ്ങളെ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷങ്കലമുള്ള പ്രേമഭക്തി സേവനം ദൃഢമായ പരമാർത്ഥമായി ഉറപ്പിക്കുകയും വേണം. അത് കൂടാതെ അപ്പൊ എന്താണ് കീർത്തനം, ഇപ്പൊ ശ്രവണ കീർത്തനം ഇത് രണ്ടും കൂടി നമ്മൾ ചെയ്യും. അപ്പൊ എന്താണ് കീർത്തനം ചെയ്യുന്നതോടുകൂടി നമ്മൾ എന്താണ് ഭഗവാനുള്ള പ്രേമഭക്തി അത് നമ്മളിലേക്ക് വരും എന്നാ പറയുന്നത്. അപ്പൊ രണ്ട് കാര്യമാണ് മെയിൻ ആയിട്ട് പറയുന്നത്. ഒന്ന് ശ്രവിക്കുക, രണ്ട് കീർത്തിക്കുക. അതാണ് ഇതിൽ മെയിൻ ആയിട്ട് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണന്റെ സന്ദേശങ്ങൾ അദ്ദേഹത്തിന് അഭിന്നമല്ല. ശ്രീകൃഷ്ണന്റെ സന്ദേശങ്ങൾ അദ്ദേഹത്തിന് അഭിന്നമല്ല. ആകയാൽ അപരാധരഹിതമായ ഭഗവത് ശ്രവണ കീർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ഭഗവാന്റെ തന്നെ സമാനമായ ശക്തിയുള്ള അതീന്ദ്ര ശബ്ദരൂപത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ സന്നിഹിതനാണെന്ന് മനസ്സിലാക്കണം. ഇത്രയും ക്ലിയർ ആയിട്ടാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. കാരണം ഭഗവാന്റെ സന്ദേശങ്ങൾ അദ്ദേഹത്തിൽ നിന്നും അഭിന്നമല്ല എന്ന് പറയുമ്പോൾ ഹരേ കൃഷ്ണ പ്രഭു എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് സംസാരിക്കാം പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് എന്താണ്, പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണന്റെ സന്ദേശങ്ങൾ അദ്ദേഹത്തിന് അഭിന്നമല്ല. നമ്മളെ ചിന്താഗതി എന്ന് പറഞ്ഞത് ഭഗവാനും ഭഗവാന്റെ സന്ദേശങ്ങളും രണ്ടും രണ്ടാണ് അല്ലെ. അതല്ല, ഭഗവാന്റെ നാമവും ഭഗവാന്റെ രൂപവും ഭഗവാന്റെ ഗുണവും ഇതൊക്കെ ഒന്നാണ്. അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ആ ലെവലിലേക്ക് എത്തണം. അതിന് പറഞ്ഞത് അപരാധരഹിതമായ ഭഗവത് ശ്രവണ കീർത്തനങ്ങൾ ഏർപ്പെടുമ്പോൾ ഭഗവാന്റെ തന്നെ സമാന ശക്തിയുള്ള അതീന്ദ്ര ശബ്ദരൂപത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ സന്നിധരാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ കീർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്താണ്, അപരാധരഹിതമായ കീർത്തനങ്ങൾ അല്ലെങ്കിൽ ശ്രവണ കീർത്തനങ്ങൾ ചെയ്യുന്നതോടുകൂടി നമുക്ക് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ അവിടെ സന്നിധനായി മാറുന്ന പറയുന്നത്. കാരണം സിമ്പിൾ ആണ്. കാരണം ഭഗവാന്റെ നമ്മളെ ചിന്താഗതി എന്താണ്, ഭഗവാൻ ഒരു രൂപമുണ്ട് അല്ലെ, ആ രൂപം മാത്രമാണ്. പക്ഷെ ഭഗവാന്റെ രൂപവും ഭഗവാന്റെ നാമവും ഭഗവാന്റെ കീർത്തനങ്ങളും ഇത് അല്ലാതെ ഒന്നാണ്. അതാണ് നമ്മളെ യുക്തി കൊണ്ട് നമുക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ ഇതൊക്കെ ഭൗതികമായിട്ട് ചിന്തിക്കുമ്പോൾ ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. അതാണ് അവിടെ പറയുന്നത്, ഇതൊക്കെ ഒന്നാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശിഷ്ടാഷ്ടകത്തിൽ ഭഗവാന്റെ ദിവ്യനാമത്തെ അദ്ദേഹത്തിന്റെ സമസ്ത അധികാര ശക്തിയുള്ളതായി സുവക്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
എന്ന് പറയുന്നത്. അപ്പൊ ആ ദിവ്യനാമം, ഭഗവാന്റെ നാമത്തില് എല്ലാ അധികാര ശക്തികളും ഉണ്ട് എന്നാണ് പറഞ്ഞത്. അത് ചൈതന്യ മഹാപ്രഭു തന്റെ ശിക്ഷാഷ്ടകത്തിൽ പറയുന്നത് ഈ ദിവ്യനാമത്തില് അദ്ദേഹത്തിന്റെ എല്ലാ ശക്തികളും അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതാണ് നാമത്തിന് വളരെയധികം പ്രയോറിറ്റി ഉള്ളത്. പിന്നെ മാത്രവുമല്ല, അദ്ദേഹം അസംഖ്യം നാമങ്ങളിൽ അതേ അധികാര ശക്തികളെ പ്രദാനം ചെയ്തിരിക്കുന്ന ഭഗവത് നാമജപത്തിന് കർശനമായ നിയമാനുസാരികളൊന്നുമില്ല. നാമജപത്തിന് അതിന് പ്രത്യേകിച്ച് നിയമങ്ങളൊന്നുമില്ല. കാരണം എന്താണ്? ഈ കലിയുഗത്തിന് വേണ്ടിയിട്ടുള്ളതാണ് അത്, അല്ലെ? അപ്പൊ അത് കാരണം കൊണ്ടാണ് അതിൽ പ്രത്യേകിച്ച് നിയമങ്ങളൊന്നുമില്ല എന്ന് പറയുന്നത്. ഏകാഗ്രതയോടെയും ഭയഭക്തി ബഹുമാനങ്ങളോടെയും അവരവരുടെ സൗകര്യാർത്ഥം ആർക്കും ദിവ്യനാമം ജപിക്കാം. അപ്പൊ നാമം ജപിക്കുന്നത് ഞാൻ ഇന്ന സമയത്ത് ജപിക്കുള്ളൂ, അങ്ങനെ എന്നുള്ള യാതൊരു കണ്ടീഷൻസ് ഒന്നുമില്ല. പക്ഷെ എന്താണ് വേണ്ടത്? ഏകാഗ്രത വേണം, ഭയഭക്തി ബഹുമാനത്തോടു കൂടി ആയിരിക്കണം നമ്മൾ അത് ചെയ്യേണ്ടത്. ചെയ്യുന്നത് വളരെ നീറ്റായിട്ട് ചെയ്യാം എന്നതാണ് പറഞ്ഞു തരുന്നത്. അതിൽ ശരി പറയുമ്പോൾ കുറെ നമ്മൾ എന്താണ് കുറെ റൂൾസും റെഗുലേഷൻസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ചും കൂടെ നമ്മൾ സ്പീഡിൽ ഉയരും. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് അല്ലോ ഇന്ന് ഇപ്പൊ സമയം കഴിഞ്ഞു, അന്ന് ഞാൻ ചൊല്ലുന്നില്ല, അത് പറയാൻ പാടില്ല. അതാണ് പറഞ്ഞത്. അതിന് സമയം, ഭഗവാന്റെ നാമം ജപിക്കുന്നതിന് സമയകാലങ്ങളൊന്നുമില്ല എന്നാണ് പറയുന്നത്. പിന്നെ അതീന്ദ്ര ശബ്ദരൂപത്തിൽ സ്വയം നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകത്തക്ക അനുകമ്പയുള്ളവനാണ് ഭഗവാൻ. അതീന്ദ്ര ശബ്ദരൂപത്തിൽ. അപ്പൊ അതീന്ദ്രിയ ശബ്ദരൂപത്തിൽ സ്വയം നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകത്തക്ക അനുകമ്പയുള്ളവനാണ് ഭഗവാൻ. അപ്പൊ ശബ്ദരൂപത്തിൽ നമുക്ക് എങ്ങനെ ചിന്തിക്കാൻ പറ്റും? ശബ്ദരൂപത്തിൽ എങ്ങനെ പ്രത്യക്ഷപ്പെടാം? നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല അതൊന്നും. അതാണ് പറഞ്ഞത്. സാധാരണ രീതിയിൽ അതൊക്കെ നമ്മളെ ഭഗവാൻ അതീന്ദ്രിയം, നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമാണ് ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നതിന്റെ കാര്യം. എന്നാൽ നിർഭാഗ്യവശം നമുക്ക് ഭഗവത് നാമ കർമ്മ എന്നാൽ നിർഭാഗ്യവശാൽ നമുക്ക് ഭഗവത് നാമ കർമ്മ ശ്രവണ കീർത്തനങ്ങൾ യാതൊരു പ്രതിപത്തിയുമില്ല. അപ്പൊ നമ്മൾ എന്താണ് നമ്മൾ നിർഭാഗ്യാണെന്ന് പറയുന്നത്, നമുക്ക് ഭഗവാന്റെ നാമത്തിലെയോ ഭഗവാന്റെ ശ്രവണത്തിനോ കീർത്തനങ്ങളിലൊന്നും വലിയ പ്രതിപത്തി ഇല്ല എന്നാ പറഞ്ഞത്. അതീന്ദ്രിയ ശ്രവണ കീർത്തനത്തിന്റെ അഭിരുചി വികസിപ്പിക്കുന്നതിനെ പറ്റി നാം നേരത്തെ വിശദമാക്കി കഴിഞ്ഞു. ശുദ്ധ ഭക്ത സേവന മാർഗത്തിലൂടെയാണ് സാധ്യമാകുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ഈ ശ്രവണ കീർത്തനത്തിന്റെ അഭിരുചി നമ്മൾ വളർത്തിയെടുക്കേ പറ്റുള്ളൂ, ചെയ്യണം. നമ്മളത് പഠിച്ചിട്ടുള്ളതാണ്. കാരണം നമ്മൾ എന്താണ് ഒരു സാധന, ഇത് നമ്മൾ ചെയ്തേ പറ്റൂ. സാധന ഒന്നും ചെയ്യാണ്ട് നമുക്ക് ഉയരാൻ കഴിയാൻ പറ്റില്ല. അതാണ് അത് ശ്രവണ കീർത്തന അഭിരുചി വികസിപ്പിക്കണം. നമ്മളിൽ എല്ലാവർക്കും ഭക്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അത് വികസിപ്പിക്കേണ്ട രീതികൾ നമ്മൾ ചെയ്യണം. അത് അഭിരുചി വികസിപ്പിക്കുന്നതിനെ പറ്റി നാം നേരത്തെ വിശദമായി കഴിഞ്ഞു. ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ മാർഗത്തിലൂടെയാണ് സാധ്യമാകുന്നത്. ഭക്തിയുത സേവന മാർഗത്തിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. അപ്പൊ ഭക്തിയുത മാർഗത്തിലൂടെ മാത്രമേ നമുക്ക് എന്താണ് ഈ അഭിരുചി വളർത്താൻ കഴിയുള്ളൂ. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ എന്ത് തന്നെയായാലും നമ്മൾ കുറച്ച് വർക്ക് ചെയ്യാണ്ടേ, ശ്രവണ കീർത്തന സ്മരണ ഇതൊക്കെ നമ്മൾ ചെയ്യണം. അല്ലാണ്ട് ഒരിക്കലും നമ്മള് ഭക്തിയിലേക്ക് ഉയരില്ല. നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ധനത്താലും സ്ത്രീയാലും ആകർഷിക്കപ്പെടുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല. എന്തെന്നാൽ സ്മരണാതീത കാലം മുതൽ സകലമാന ജീവാത്മാക്കളും അത്തരം ഭൗതിക വസ്തുക്കളുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. കാരണം നമ്മളെ ഭൗതിക ലോകത്തിൽ നമ്മൾ ബദ്ധസ്ഥരാണ്, അറിയാലേ? അത് ഈ ജന്മം കൊണ്ടല്ല, അനേകായിരം ജന്മങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്ന് പെട്ടെന്ന് ഊരാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു സമയം എന്താണ്? നമ്മൾ അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ ശ്രവണ കീർത്തനങ്ങൾ, അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ബാക്കി കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ ശ്രവണത്തിനും കീർത്തനത്തിനും നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കാം. അതാണ് നമ്മളെ പതുക്കെ ഭക്തിയിലേക്ക് കൊണ്ടുപോകുന്നത്. ആകിയാൽ ഈ വിദേശ സ്വഭാവത്തിൽ നിന്നും പൂർവ്വസ്ഥിതിയിലാക്കാൻ സമയമെടുക്കും. അപ്പൊ വിദേശ സ്ഥിതി എന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇവിടെ വിദേശത്ത് വന്ന പോലെയാണ്, അല്ലെ? നമ്മുടെ സ്വധാമം എന്ന് പറഞ്ഞ ഭഗവാന്റെ ലോകമാണ്. അതാണ് വിദേശ സ്വഭാവ പൂർവ്വസ്ഥിതിയിലാകാൻ സമയം. പൂർവ്വസ്ഥിതി ഏതാണ്? ഭഗവാന്റെ ലോകത്തുള്ള നമ്മളെ നമ്മളെ മൂല്യ സ്വരൂപം എന്ന് പറയാം. ആ സ്വരൂപത്തിലേക്ക് എത്താൻ കുറച്ച് സമയം പിടിക്കും. എന്നാൽ ഭഗവത് മഹാത്മ്യങ്ങൾ ശ്രമിക്കുന്ന ഒരാൾ വ്യാപൃത്തനായാൽ അതവന്റെ യഥാർത്ഥ അവസ്ഥ എന്ന് ക്രമേണ മനസ്സിലാക്കും. അപ്പൊ മഹാത്മ്യം, ഭഗവാനെ പറ്റിയിട്ടുള്ള മഹാത്മ്യം ശ്രമിക്കുമ്പോൾ നമ്മൾ എന്താണ് പതുക്കെ നമ്മുടെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാൻ കഴിയും. ഭഗവത് കൃപയാൽ അത്തരം ഭക്തനെ പ്രക്ഷുബ്ധനായ സ്വയം പ്രതിരോധിക്കാൻ പര്യാപ്തമായ ശക്തി ലഭിക്കുന്നു. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാന്റെ വേണ്ടി കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലേ?
അപ്പൊ ആ സമയത്ത് ഭഗവാൻ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്ത് തരുന്ന പറയുന്നത്. അപ്പൊ അതെന്ത് ഇഷ്യൂ ഉണ്ട് വന്നു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ പര്യാപ്തമായിട്ടുള്ള ശക്തി ആര് ഭഗവത് കൃപയാൽ തന്നെ നമുക്ക് ലഭിച്ചിരിക്കും. അങ്ങനെ ക്രമേണ എല്ലാ പ്രതിബന്ധ ഘടകങ്ങളും അവന്റെ മനസ്സിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നു. അങ്ങനെയാണ് നമ്മൾ ഭക്തിയിലേക്ക് ഉയരേണ്ട രീതിയാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. മെയിൻ ആയിട്ട് വളരെ സിമ്പിൾ ആണ്. ശ്രവണ കീർത്തനങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അത് വെച്ചിട്ട് നമ്മൾ കാരണം നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല ഭഗവാന്റെ രൂപവും ഭഗവാന്റെ ഗുണവും ഇതൊക്കെ ഒന്ന് തന്നെയാണെന്ന്. നമ്മൾ ആ അവസ്ഥ നമുക്ക് മനസ്സിലാവാത്ത കാരണം കൊണ്ടാണ് അത് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം വായിക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീം. നിത്യേനയുള്ള ഭാഗവത ശ്രവണത്തിലൂടെയും ശുദ്ധഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയും ഹൃദയത്തെ പ്രത്യക്ഷമാക്കുന്നതൊക്കെയും പരിപൂർണമായി നശിപ്പിക്കപ്പെടുന്നു. മാത്രമല്ല അതീന്ദ്രിയ പ്രാർത്ഥന ഗീതങ്ങൾ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ പ്രേമ ഭക്തിയുദ സേവനം പിൻവലിക്കാനോ മാറ്റുവാനോ സാധ്യമല്ലാത്ത കർമ്മമായി സ്ഥിരീകൃതമാകുന്നു. ഹരേ കൃഷ്ണ. വായിച്ചോളൂ ആരെങ്കിലും, അല്ലെങ്കിൽ എല്ലാവരും വായിച്ചോളൂ. പ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണ. ഓക്കെ, താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഇതില് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥന ഗീതത്തിൽ വരുന്നതാണ് അല്ലേ ഇത്. അപ്പൊ എന്താണ് ഇതില് വളരെ സിമ്പിൾ ആയിട്ട് നമ്മളോട് പറഞ്ഞിട്ട് ഇത് എന്താണ് നിത്യേനുള്ള അത് നശിപ്പിച്ചു. പ്രായേഷു ശൂന്യം, അഭദ്രേഷു അമംഗളമായതൊക്കെ, നിത്യമായി, ഭാഗവത ശ്രീമദ് ഭാഗവതം അഥവാ ശുദ്ധഭക്തൻ, സേവനത്തിലൂടെ, ഭഗവതി പരമദിവ്യോത്തമ പുരുഷൻ, ഉത്തമ അതീന്ദ്രിയം, ശ്ലോകെ പ്രാർത്ഥനകൾ, ഭക്ത പ്രേമയുക്ത സേവനം, ഭവതി നിലവിലയായിരിക്കുന്നു, നൈഷ്ഠികി പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാതെ. അപ്പൊ ഇതിൽ പറയുന്നത് ഇത്രേ ഉള്ളൂ. നിത്യേന ഭാഗവത ശ്രവണത്തിലൂടെയും ശുദ്ധഭക്തന്മാരുടെ സേവനത്തിലൂടെയും ഹൃദയത്തിലെ പ്രക്ഷുബ്ധമായതൊക്കെ പരിപൂർണമായി നശിപ്പിക്കപ്പെടുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞത് എന്താണ്? നമ്മ ഭാഗവതം ശ്രവിച്ചിരിക്കണം എന്ന് നമ്മളോട് ഭാഗവതത്തിൽ തന്നെ 18ാമത്തെ ശ്ലോകത്തില് നമ്മളോട് പറഞ്ഞു തരാണ്. ഇതില്ലാതെ നമുക്ക് നടക്കില്ല. ഭഗവാനെ അത് നമുക്ക് വളരെ സിമ്പിളാണ്. നമുക്ക് അത് ആലോചിച്ചാൽ അറിയാം. നമുക്കൊരു കാര്യം കേൾക്കാത്തിടത്തോളം കാലം നമുക്ക് അങ്ങനെ അതിനോട് അറ്റാച്ച്മെന്റ് വരും. ഈവൻ ഭൗതികതയായാലും അങ്ങനെ തന്നെയാണ്. നമുക്കൊന്നും അറിയാത്ത ഒരു സബ്ജക്റ്റിനെ പറ്റി നമുക്ക് ആ സബ്ജക്റ്റ് അറിയാത്ത ഒരു സബ്ജക്റ്റിനെ പറ്റി ഇപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് പറഞ്ഞ പല രാജ്യങ്ങളുണ്ട്. ഒരു രാജ്യത്തിനെ പറ്റി നമുക്ക് കേട്ടിട്ടില്ല, പിന്നെ അവിടുത്തെ ഹിസ്റ്ററിയും കാര്യം നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇത് തന്നെയാണ് ഭഗവാനെ പറ്റി അറിയുന്നതിൽ ഭാഗവതമാണ്. അപ്പൊ ഭാഗവതം നമ്മൾ ശ്രവിക്കാതെ നമ്മൾ ഉള്ളിലുള്ള ഈ ഹൃദയ മാലിന്യങ്ങളൊന്നും മാറില്ല. നമ്മൾ ശ്രവിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തീർച്ചയായിട്ടും അത് നശിക്കും എന്നാ പറഞ്ഞു. കാരണം അത് നമ്മളത് ചെയ്യുമ്പോൾ എന്താണ്, നമ്മളത് പഠിക്കുമ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും തീർച്ചയായിട്ടും. അപ്പൊ നമ്മളിൽ അത് മാറ്റങ്ങൾ കൊണ്ടുവരും. മാത്രമല്ല അതീന്ദ്രിയമായ പ്രാർത്ഥനാ ഗീതങ്ങൾ പ്രകീർത്തിക്കപ്പെട്ടുന്ന പരമദിവ്യോത്തമ പുരുഷൻ പ്രേമഭക്തിയുടെ സേവനം പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത കർമ്മമായി സ്ഥിരീകൃതമാകുന്നു. കാരണം ഭഗവാനോടായിട്ടുള്ള പ്രാർത്ഥന ഗീതങ്ങൾ അല്ലേ, അത് നമ്മൾ എപ്പോഴും പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭഗവാനായിട്ടായ ബന്ധം നമ്മളിലേക്ക് വരാണ് അല്ലെ. നമ്മൾ കീർത്തിക്കുകയാണ് എപ്പോഴും ഭഗവാൻ. അതിന് നമ്മൾ ആദ്യം ഒന്നും നമുക്ക് അങ്ങനെ ചിലപ്പോൾ പലരും പല ലെവലായിരിക്കട്ടെ, എപ്പോഴും നമ്മൾ അതൊക്കെ ജനറൽ ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ എന്താണ് ആദ്യം ചിലപ്പോൾ അങ്ങനെ വരണമെന്നില്ല. പക്ഷെ എന്നായാലും നമ്മൾ അത് ചെയ്യണം. അതാണ് പറഞ്ഞ നിത്യേന ഭഗവത് സേവനം നമ്മൾ ചെയ്യണം. അത് ശരിയോ തെറ്റുന്നല്ല, അത് ചെയ്യുന്നതോടുകൂടിയാണ് അതിലേക്ക് നമ്മൾക്ക് കടക്കാൻ പറ്റുള്ളൂ. അല്ലാത്തടത്തോളം നമുക്ക് അവിടെ കടക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ അതീന്ദ്രിയ ഗീതങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ഭഗവാനായിട്ട് ആ കണക്ഷൻ നമ്മൾക്ക് വന്നിരിക്കും. ആ അതീന്ദ്ര ലെവലിൽ നമ്മളിലേക്കും എത്തിയിരിക്കും എന്നാണ് പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ പ്രതിബന്ധങ്ങളിൽ നിരൂപിക്കുന്ന സമഗ്ര അമംഗളങ്ങരായ കാര്യങ്ങളെയും ഹൃദയത്തിൽ നിഷ്കാമനം ചെയ്യാനുള്ള ഉപായം ഇവിടെ നിർദ്ദേശിക്കുന്നു. അപ്പൊ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് പൂർണ്ണ അതിന്റെ യാത്രയില് നമുക്ക് പല പ്രശ്നങ്ങളുണ്ട് അല്ലെ. അതിനുള്ള ഉപായാണ് ഏത് ഇവിടെ പറയുന്നത്. പ്രതിവിധി ഭാഗവത സംസർഗമാകുന്നു. വിധങ്ങളായ ഭാഗവതങ്ങളുണ്ട്, ഗ്രന്ഥഭാഗവതവും ഭക്തഭാഗവതവും. അപ്പൊ എന്തിനാണ് ഇതിന്റെ
ഈ നമ്മൾ പോണ യാത്രയിൽ നമുക്ക് പല പ്രതിബന്ധങ്ങളുണ്ട്. അതിനെ തരണം ചെയ്യണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭാഗവതം വായിക്കണം. അപ്പൊ ഈ ഭാഗവതം തന്നെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മിപ്പോ പറയുന്ന ഗ്രന്ഥപാരായണം, പിന്നെ ഭാഗവതം അതായത് ഭക്തൻ. ചുരുക്കി പറഞ്ഞേ, ഇരു ഭാഗവതവും മതിയായ പരിഹാരങ്ങളാകുന്നു. രണ്ടും പരിഹാരങ്ങളാണ്. എങ്ങനെയാണ് ഭഗവാനിലേക്ക് നമ്മൾ കടക്കേണ്ടതെന്നുള്ള മാർഗം നമുക്ക് പറഞ്ഞു തരാണ്. രണ്ടും അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മാത്രമോ പ്രതിബന്ധങ്ങൾ ശൂന്യമാക്കാൻ തക്ക പര്യാപ്തമാണ്. രണ്ടും ചെയ്താൽ വളരെ നല്ലത്. ഏതെങ്കിലും ഒന്നെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം എന്നാ പറയുന്നത്. ഗ്രന്ഥഭാഗവത നിർദ്ദേശാനുസരണം ഭക്തഭാഗവതൻ സ്വജീവിതം നയിക്കുവാൻ ഭക്തഭാഗവതൻ ഗ്രന്ഥഭാഗവത്തോളം ഉത്തമനാകുന്നു. കാരണം എന്ത് പറഞ്ഞു? ഭക്തഭാഗവതനും ഗ്രന്ഥഭാഗവതവും. അപ്പൊ അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭക്തൻ, സിമ്പിൾ ആയിട്ട് നമ്മൾ ആലോചിച്ചാൽ മതി. ഭക്തൻ എന്ന് പറയുന്നത് ഗ്രന്ഥഭാഗവത്തോളം പോലെ തന്നെ ഉത്തമനാണെന്നാ പറയുന്നത്. മാത്രവുമല്ല, പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചും ഭാഗവതരായ ഭക്തരെ കുറിച്ചുള്ള സമ്പൂർണ്ണ ജ്ഞാനം ഗ്രന്ഥഭാഗവതത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അപ്പൊ എന്താണ് ഈ ഭാഗവതത്തില് എന്നൊരു പരമപുരുഷനെ കുറിച്ചും ഭക്തന്മാരെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് ഭക്തന്റെ പിറകെ പോയാലും ഭാഗവതത്തിന്റെ പിറകെ പോയാലും നമുക്ക് റിസൾട്ട് കിട്ടിയിരിക്കും എന്നാണ് പറയുന്നത്. ഭാഗവത ഗ്രന്ഥവും ഭാഗവതനും സദൃശരാകുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പ്രത്യക്ഷ പ്രതിനിധിയാകുന്നു ഭക്തഭാഗവതർ. കാരണം എന്താ പറയാ, ഭക്തൻ എന്ന് പറയുമ്പോ സിമ്പിൾ ആണ്. അതാരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. അതാണ് അതിൽ പറയുന്നത്. അപ്പൊ അത് ആ വഴിക്ക് പോയാലും നമുക്ക് എന്താണ്, ഇവിടെ നമുക്ക് പറഞ്ഞ പോലെ നമ്മളെ ആത്മസാക്ഷാത്കാരത്തിന്റെ യാത്രയിലുള്ള അമംഗളങ്ങളായ കാര്യങ്ങൾ, അതായത് പരിപൂർണതയിലേക്ക് എത്താൻ നമുക്ക് തടസ്സം നിൽക്കുന്ന കാര്യങ്ങളൊക്കെ മാറ്റിക്കളയാൻ പറ്റും എന്നാണ് പറയുന്നത്. മാത്രമല്ല, പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചും ഭാഗവതരായ ഭഗവത് ഭക്തരെ കുറിച്ചുള്ള സമ്പൂർണ്ണ ജ്ഞാനം ഗ്രന്ഥഭാഗവതത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പിന്നെ അത് വായിച്ചാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പ്രത്യക്ഷ പ്രതിനിധിയാകുന്നു. അത് പറഞ്ഞു. കാരണം ഭഗവാന്റെ പ്രത്യക്ഷ പ്രതിനിധിയാണ് ആര്? ഭക്തന്മാർ, അല്ലെങ്കിൽ ഭക്തഭാഗവതർ നമുക്ക് പറയാം. ആകയാൽ ഭക്തഭാഗവതനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ ഗ്രന്ഥഭാഗവതത്തിന്റെ പ്രയോജനം ലഭിക്കുന്നു. അപ്പൊ ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിന് തുല്യമാണ് നമ്മൾ എന്താണ് ഒരു ഭക്തനെ അല്ലെങ്കിൽ ഭക്തഭാഗവതനെ പ്രീതിപ്പെടുത്തുന്നതുകൊണ്ട് ഭക്തഭാഗവതനെ സേവനത്തിലൂടെയും ഗ്രന്ഥഭാഗവത സേവനത്തിലൂടെയും ഒരാൾക്ക് ഭക്തിമാർഗത്തിൽ ക്രമേണ പുരോഗമിക്കാവുന്നതാണ്. അപ്പൊ എന്ത് തന്നെയായാലും നമ്മൾ എന്താണ്, ഒന്നില്ലെങ്കിൽ ഭാഗവതം വായിക്കുക, അല്ലെങ്കിൽ ഭക്തന്മാരെ സേവിക്കുക എന്നാണ് പറയുന്നത്. സേവനത്തിൽ ഒരാൾ ഭക്തിമാർഗത്തിന് ക്രമേണ പുരോഗമതി പ്രാപിച്ച് എപ്രകാരം എന്ന് മനസ്സിലാക്കാൻ മനുഷ്യന്റെ ബുദ്ധി പരാജയപ്പെടുന്നു. ഈ വസ്തുക്കളൊക്കെ പൂർവ്വജന്മത്തിൽ ദാസിപുത്രനായി ഭവിച്ച ശ്രീല നാരദ ദേവനാൽ വിശദീകരിക്കപ്പെട്ടുകയാകുന്നു. സന്യാസന്മാരുടെ ആശ്രമത്തിൽ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരുമായി സംസ്കൃതത്തിലാകെ നാരദ മുനിക്ക് ഈ കഥ നമുക്ക് അറിയാവുന്നതാണ് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സ്പീഡിലൊന്നും പോണ് അല്ലെ നമ്മൾ തീരില്ല. അത് നമുക്ക് അറിയാവുന്നതാണ്. കാരണം എന്താണ് നാരദന്റെ കഥ? കാരണം എന്ന് വെച്ചാൽ നാരദൻ മുൻജന്മത്തില് നാരദൻ എന്താ ചെയ്തത്? ഇതുപോലെ തന്നെ ഭക്തന്മാരെ സേവിക്കുകയാണ് ചെയ്തത് അല്ലെ. അങ്ങനെ സേവിച്ചിട്ടാണ് പിന്നെന്താണ് പിന്നീടത്തെ ജന്മത്തില് നാരദന്റെ ജന്മം ലഭിക്കും. അത്രയും ഇമ്പോർട്ടൻസ് ആണ്, അത്രയും പവർഫുൾ ആണ് ഇത് ഭക്തനെ സേവിക്കുക എന്ന് പറയാണ് ഇതില്. ഭാഗ്യമുണ്ട് സന്യാസിമാരുടെ സമ്പർക്കത്തിൽ ഏർപ്പെടുകയും ഉച്ചിഷ്ടം ഭക്ഷിക്കാൻ ഭാഗ്യം സിദ്ധിക്കാനും ദാസിപുത്രനെ ഭക്തശ്രേഷ്ഠമായ ശ്രീ നാരദേവനായി തീരാനുള്ള സുവർണാവസരം ലഭിക്കുകയാണ് ചെയ്തത്. കാരണം ഭക്തനെ സേവിച്ചത് കൊണ്ട് നാരദനാവൻ തന്നെയുള്ള കഴിവ് ലഭിക്കുകയാണ് ചെയ്തത്. ഭാഗവത സത്സംഗത്തിന്റെ വിസ്മയമായ ബലമാണ്. അത്രയും പവർഫുൾ ആണ് ഈ സത്സംഗം എന്നാ പറയുന്നത്. ഈ വസ്തുക്കൾ അനുഭവത്തിൽ ബോധിക്കണമെങ്കിൽ അത്തരം ഭാഗവത് സത്സംഗ സംസ്കൃതത്തിലൂടെ ഒരാൾ ആത്മജ്ഞാനം അനായാസേന പ്രാപിക്കുമെന്നും തൽഫലമായി ഭക്തിയുത സേവനത്തിൽ സ്ഥിരീകൃതനാകുമെന്നും മനസ്സിലാക്കണം. ഭാഗവത ശിക്ഷണത്തിൽ കീഴിൽ ഭക്തിയുത സേവനത്തിൽ എത്രത്തോളം പുരോഗതി ഉണ്ടാവുന്നുവോ അത്രത്തോളം ഒരാൾ അതീന്ദ്രിയ പ്രേമ സേവനത്തിൽ അതിരേകമായി ദൃഢമായി തീരുന്നു. അപ്പൊ എത്ര എന്താണെന്ന് പറഞ്ഞ ഭാഗവത ശിക്ഷണത്തിൽ ഭക്തിയുത സേവനത്തിൽ എത്ര നമ്മൾ ഉയരുന്നുവോ അത്രയും നമ്മൾ തന്നെ അതീന്ദ്രിയ പ്രേമത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഒന്ന് നമ്മൾ എന്താണ് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പതുക്കെ പതുക്കെ കുറയും, പിന്നെ നമ്മൾ അതീന്ദ്രിയ ലെവലിലേക്ക് ഉയരും, പിന്നെ നമ്മൾ അതീന്ദ്രിയ പ്രേമ സേവനത്തിലേക്ക് നമ്മൾ ഉയരും. അങ്ങനെയാണ് അതിന്റെ സ്റ്റെപ്പുകൾ പോണത്. ആകയാൽ ഗ്രന്ഥഭാഗവത സന്ദേശങ്ങൾ വ്യക്തി ഭാഗവനിൽ നിന്ന് സ്വീകരിക്കണം. മാത്രവുമല്ല ഈ ഇരു ഭാഗവതരുടെയും സംയോഗം ഒരു അഭിനവ ഭക്തന് അധികതരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനെ നിശ്ചയമായി സഹായിക്കുന്നു. അപ്പൊ നമ്മൾ പറയുന്നത് എന്താണ്? വേറെ രീതിയിൽ പറയുന്നത്, ഈ ഭാഗവതം നമ്മൾ കേൾക്കേണ്ടത് എന്താണ്? ഭക്തന്മാരിൽ നിന്നാണ് കൂടുതൽ നമ്മൾ കേൾക്കേണ്ടതെന്ന് പറയുന്നത്. കാരണം എന്താണ്? കാരണം ആ ഭക്തനെ ആ ഗ്രന്ഥം മുഴുവൻ അറിയാം, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. കാരണം അതിലാണ് ജീവിക്കുന്നത് ആ വ്യക്തി, അല്ലെ? അപ്പൊ അതിന്റെ പ്രത്യേകത, അതിലൊരു ഭക്തന്റെ വായിൽ നിന്നായിരിക്കണം നമ്മൾ ഭാഗവതം കേൾക്കേണ്ടത്. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് ഇരു ഭാഗവതരുടെയും സംയോഗം ഒരു അഭിനവ ഭക്തനെ അധികരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് നിശ്ചയമായും സഹായിക്കുന്നു. ഹരേ കൃഷ്ണ. 15 വരെ അല്ലേ? 8:20 വരെയാ പ്രഭുജി. 8:20 വരെ ഉണ്ടാ? അടുത്ത ക്ലാസ് 20 വരെ ഉണ്ട് പ്രഭുജി. 20 വരെ ഉണ്ടാ? ഓക്കെ, 20 വരെ ഉണ്ട്. ഓക്കെ. എനിക്ക് വേറെ ഒരു ക്ലാസ്സും കൂടി ഉണ്ട്, 2 മിസ്സാവും. അല്ലെങ്കിൽ നമുക്ക് ഇന്നിവിടെ നിർത്താം. ഹരേ കൃഷ്ണ. അത്ര മതി പ്രഭു, അല്ലെങ്കിൽ തീരത്തില്ല ഇതിനു മുമ്പ്. തീരെയില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്സാവും. ഓക്കെ, എത്തൂല. വേറെ ക്ലാസ്സും കൂടെ വരുമ്പോ മിസ്സാവില്ല അത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാമം പ്രഭുജി. Okay, ഹരേ കൃഷ്ണ പ്രഭുജി. വൈഷ്ണവ നമോ നമ അനന്തകോടി വൈഷ്ണവ ഭക്തിക്ക് ജയ പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജയ്. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.